എല്ലാവർക്കും ലിവ് യുവർ ലൈഫ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു സ്പൈസി എഗ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റൈറ്റ് സൈഡ് കാണുന്ന ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു 3 മീഡിയം സൈസ് സവാള ഞാൻ എടുത്തത്. നന്നായിട്ട് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ വഴറ്റുക. അപ്പോൾ അതുവരെ ഞാൻ പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല, മസാലപ്പൊടിയോ. ഇനി അത് നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കുക. പച്ചമുളക് ഒരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി 1 ടീസ്പൂൺ, വെളുത്തുള്ളി 1 ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇപ്പോൾ ഞാൻ മുളക് കാശ്മീരി ചില്ലി പൗഡർ എടുത്തത്, നല്ല കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ അതെടുത്തത്. ഇനി നല്ല പഴുത്ത 3 തക്കാളി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റി ഇത് അടച്ച് വേവിക്കുക. നന്നായിട്ട് വെള്ളം ചേർക്കാണ്ട് വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. നന്നായിട്ട് വീണ്ടും വഴറ്റുക. വീണ്ടും അടച്ച് വേവിക്കുക. ആ തക്കാളി ശരിക്കും നല്ല സോഫ്റ്റായി വരുന്നവരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് സോഫ്റ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. ഫ്ലേവർ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് ചിക്കൻ മസാലപ്പൊടി ചേർക്കുന്നത്. അതിലേക്ക് പിന്നെ നമ്മൾ മുട്ട ഇതുപോലെ 4 വശവും ഇങ്ങനെ കീറിയിട്ട് ചേർക്കുക. ഈ മസാലയെല്ലാം ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചേർത്തതിന് ശേഷം പിന്നെ ആ മുട്ടയും ആ ഉള്ളീൻ്റെ മസാലയും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഗരം മസാല, അതും ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചേർക്കുക. കഴിഞ്ഞു, നമ്മൾ മുട്ട റോസ്റ്റ് റെഡിയായി. നല്ല സ്പൈസി നാടൻ മുട്ട റോസ്റ്റാണ് ഇത്. ചപ്പാത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പീൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ. See you next time with a new recipe. Bye.